വെൽക്കം ടു മൈ ചാനൽ കാർത്തികേയൻ കേന്ദ്രി. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സ്മാർട്ട് ഫോൺ പ്രോസസ്സറിൻ്റെ സ്പെസിഫിക്കേഷൻ ആണ്. അപ്പോൾ ഈ സ്പെസിഫിക്കേഷൻ പറഞ്ഞാൽ ഒരു കമ്പാരിസൺ ഒന്നുമല്ല. പിന്നെ പെട്ടെന്ന് വീഡിയോ ഇടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഞാൻ പറഞ്ഞു സ്കൂളിലാച്ച് ബിസിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന സ്മാർട്ട് ഫോൺ പ്രോസസ്സർ എന്ന് വെച്ചാൽ സ്നാപ്ഡ്രാഗൺ 8 Gen 2, ഈ നവംബറിൽ ഇറങ്ങിയ പ്രോസസ്സറാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞൊരു കമ്പാരിസൺ ഒന്നുമല്ല. അപ്പോൾ അന്തത്തെ സ്കോർ നോക്കുകയാണെങ്കിൽ 11,99,988. നമുക്ക് ഗീക്ക് ബെഞ്ച് നോക്കുകയാണെങ്കിൽ സിംഗിൾ കോർ സ്കോർ നോക്കുകയാണെങ്കിൽ 1,475. മൾട്ടി കോർ സ്കോർ നോക്കുകയാണെങ്കിൽ 4,993. പിന്നെ നമ്മൾ CPU ആർക്കിടെക്ചറിലേക്ക് വരികയാണെങ്കിൽ 1x3.2 GHz കോട്ടെക്സ് X3 ആണ്. പിന്നെ 4x2.8 GHz കോട്ടെക്സ് A715 ആണ്. പിന്നെ 3x2 GHz കോട്ടെക്സ് A510 ആണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ 8 Gen 1 ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ആർക്കിടെക്ചർ എന്ന് വെച്ചാൽ ഒരു സൂപ്പർ പെർഫോമൻസ് കോർ, 3 സാധാ പെർഫോമൻസ് കോർ, പിന്നെ 4 എഫിഷ്യൻസി കോറാണ്. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, ഒരു സൂപ്പർ കോർ, പിന്നെ 4 പെർഫോമൻസ് കോർ, പിന്നെ 3 എഫിഷ്യൻസി കോറുള്ളൂ. അപ്പോൾ നമ്മൾ പെർഫോമൻസിൻ്റെ കോർ മാത്രം നോക്കണ 5 ഉണ്ട്, ബാക്കി 3 എഫിഷ്യൻസിയേ ഉള്ളൂ. അപ്പോൾ അതൊരു വ്യത്യാസമാണ്. അപ്പോൾ അത് പെർഫോമൻസൊക്കെ നല്ല ഇൻക്രീസ് ചെയ്യും. മറ്റേ 8 Gen 1 പ്ലസ്, സോറി ഗൈസ്, 8 Plus Gen 1. അപ്പോൾ ഇപ്പോൾ 8 Gen 2 ഉണ്ടല്ലോ സ്നാപ്ഡ്രാഗണിൻ്റെ, അപ്പോൾ ഇതിന് നല്ല പെർഫോമൻസ് ആയിരിക്കും മറ്റേ അപേക്ഷിച്ചിട്ട്. കാരണം 8 Plus Gen 1 ആണെങ്കിലും 8 Gen 1 ആണെങ്കിലും അതിൻ്റെ തന്നെ പറയുമല്ലോ, 4 മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സൂപ്പർ കോറും കൂടെ കൂട്ടുകയാണെങ്കിൽ 4 പെർഫോമൻസ് കുറേ ഉള്ളൂ, 4 എഫിഷ്യൻസി കുറവ് ഈക്വൽ. പക്ഷെ ഇവിടെ 5 പെർഫോമൻസ് കുറവും 3 എഫിഷ്യൻസി കുറവ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, 8 Gen 2 എന്തായാലും നല്ല പെർഫോമൻസ് കിട്ടും. ഈ പേരിൻ്റെ കൺഫ്യൂഷനാണ്, കാരണം ഞാൻ പറഞ്ഞ പ്ലസ് അത് എപ്പോഴും എനിക്ക് തെറ്റിപ്പോറുണ്ട്. ഇനി നമുക്ക് 4 nanometer ആണ്. പിന്നെ നമുക്ക് GPU കാറ്റഗറിയിലേക്ക് എടുക്കാം. അപ്പോൾ Adreno 740 ആണ്. അടുത്ത് നമുക്ക് മെമ്മറി നോക്കാം. LPDDR5X ആണ് മെമ്മറി ടൈപ്പ്. പിന്നെ മെമ്മറി ഫ്രീക്വൻസി നോക്കുകയാണെങ്കിൽ 4200 MHz ആണ്. പിന്നെ മാക്സിമം സൈസ് 24 GB ആണ്. സോ 24 GB ആണ് മാക്സിമം വെച്ച് അതിൻ്റെ അകത്ത് റാം ആക്കാൻ പറ്റുള്ളൂ, അതാണ് ഉദ്ദേശിച്ചത്. നമുക്ക് മൾട്ടി മീഡിയ അല്ലെങ്കിൽ ISP എന്ന് പറയുക, ഇമേജ് സിഗ്നൽ പ്രോസസ്സിങ്, എല്ലാ വീഡിയോയിലും പറഞ്ഞിന്. അപ്പോൾ ന്യൂറൽ എഞ്ചിൻ എന്തായാലും ഉണ്ട്, പക്ഷേ ഇത് എന്ത് പേര് കാണിക്കുന്നില്ല, പണ്ട് പേര് കാണിക്കലുണ്ട് തോന്നുന്നു, എനിക്ക് മറന്നുപോയി. അപ്പോൾ സ്റ്റോറേജ് ടൈപ്പ് ഒക്കെയാണ് UFS 3.1, പിന്നെ UFS 4.0 കൂടെ ഉണ്ട്. ഒരു മാക്സിമം ഡിസ്പ്ലേ റെസൊല്യൂഷൻ നോക്കുകയാണെങ്കിൽ 4K ആണ്, വെച്ചാൽ 3840x2160. പിന്നെ മാക്സിമം ക്യാമറ റെസൊല്യൂഷൻ എന്ന് വെച്ചാൽ 1x200 MP, ഒരു 200 MP ക്യാമറയുടെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ വെച്ചാൽ കുറേ ക്യാമറ വെക്കാം, പക്ഷേ 200 MP പറ്റില്ല, അങ്ങനെയാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ ഒന്ന് കോർ ക്യാമറ സെറ്റപ്പ് ആവാം, അതിൻ്റെ അർത്ഥം അങ്ങനെയല്ല, പക്ഷേ ഒരു 200 MP ക്യാമറ അത്രേ പറ്റുള്ളൂ. പിന്നെ വീഡിയോ ക്യാപ്ചർ ഒക്കെയാണെങ്കിൽ 8K 30 FPS, 4K 120 FPS. വീഡിയോ പ്ലേബാക്ക് ഒക്കെ ആണെങ്കിൽ 8K 60 FPS, 4K
120 FPS. പിന്നെ കണക്ടിവിറ്റിയിലേക്ക് പോവാം. അപ്പോൾ മോഡം സ്നാപ്ഡ്രാഗൺ X70 ആണ്, 5G സപ്പോർട്ട് ചെയ്യും. പിന്നെ ഡൗൺലോഡ് സ്പീഡ് അപ് ടു 2500 MBPS ആണ്, അപ്ലോഡ് സ്പീഡ് അപ് ടു 316 MBPS ആണ്. പിന്നെ വൈഫൈ 7 ആണ്, ബ്ലൂടൂത്ത് 5.3 ആണ്. ഇത് അനൗൺസ് ചെയ്തിരിക്കുന്നത് നവംബർ 2022, നേരത്തെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ്. ഇത് പെട്ടെന്ന് ഒരു 5 മിനിറ്റിൻ്റെ വരെ കാരണം 5.5 മിനിറ്റ്, ഇപ്പോൾ 6-7 മിനിറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. കമ്പാരിസൺ ഒന്നുമില്ല. പിന്നെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. 8 Gen 1 നോക്കുകയാണെങ്കിൽ UFS 3.1 ആയിരുന്നു 8 Gen 1. ഇവിടെ UFS 4.0 ഉണ്ട്. പിന്നെ അഡ്രിനോ 730, ഇവിടെ 740i. പിന്നെ LPDDR5 ആയിരുന്നു 8 Gen 1, ഇവിടെ LPDDR5XI. അങ്ങനെ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്രയൊക്കെ ഗൈസ്. അപ്പോൾ പിന്നെ ഫ്രീ എന്തായിരുന്നു ഈ മോഡമുണ്ടല്ലോ 8 Gen 1, അതിൻ്റെ അകത്ത് ഇവിടെ വ്യത്യാസമുണ്ട്. മോഡമല്ല, കണക്റ്റിവിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഡൗൺലോഡ് സ്പീഡ് 8 Gen 1 2500 MBPS ആയിരുന്നു, ഇവിടെയും 2500, അവിടെ ഒരു വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ CPU-ൻ്റെ ഫ്രീക്വൻസിയിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്തരമുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എനിക്ക് പ്രോസസ്സർ നല്ല പ്രോസസ്സർ, പുതിയൊരു സ്നാപ്ഡ്രാഗൻ്റെ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ. അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളൂ. ബൈ ബൈ, സി യു നെക്സ്റ്റ് ടൈം. പീസ്, ബൈ.